ആ ടൈ എങ്ങനെ കിട്ടാന്നുള്ളത് ഞാൻ പഠിപ്പിച്ചു തരാവേ. അത് ഈ കോളർ ഇങ്ങനെ ടോപ്പ് അങ്ങനെ പൊക്കുക, ബട്ടൺസ് ഇടുക. പിന്നെ ഇതിന് രണ്ട് സൈഡുണ്ട്, ഒരു തിന്നായ സൈഡുണ്ട്, ഒരു തിന്ന് കുറഞ്ഞ സൈഡുണ്ട്. അതായത് വണ്ണം കുറഞ്ഞ ഭാഗം, വണ്ണം കൂടിയ ഭാഗം. ഇത് വന്നിട്ട് ലെഫ്റ്റ് സൈഡ് വരണം, വണ്ണം കൂടിയത് വന്നിട്ട് അത് ഫ്രണ്ട് സൈഡ് വന്നിട്ട് റൈറ്റ് സൈഡ് വരണം. എന്നിട്ട് ഇതിനെ ഈ വണ്ണം കുറഞ്ഞ ഭാഗം ബാക്കിലോട്ടും വണ്ണം കൂടിയ ഭാഗം ഫ്രണ്ടിലോട്ടും നിങ്ങളുടെ അളവിനനുസരിച്ച് ഇതിൻ്റെ നീളം കൂട്ടി വയ്ക്കുക. അപ്പോൾ മാക്സിമം എത്ര, എന്നിട്ട് ഈ കൈ ഇങ്ങനെ സെറ്റപ്പിനുള്ള ഒരു രീതിക്ക് വയ്ക്കുക. അതിന് ശേഷം ഇതിനെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ഒന്നുകൂടെ റൊട്ടേറ്റ് ചെയ്ത് ബാക്കിലൂടെ മുകളിലേക്ക് ഇങ്ങനെ എടുക്കണം. ഓക്കെ. എന്നിട്ട് ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് ഉണ്ടല്ലോ, ഈ ഫ്രണ്ട് ഫസ്റ്റത്തെ ആ ഒരു സ്പിന്നിൻ്റെ അകത്തൂടെ എടുക്കണം. അത്രേ ഉള്ളൂ. ശരി, ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിന് ശേഷം നിങ്ങൾ ബാക്കത്തെ ഈ ചെറിയ ഉള്ളിട്ട് വലിച്ച് ഇതിൻ്റെ സൈസാക്കാം നമുക്ക്. ഓക്കെ, ഇത് ഓക്കെ അല്ലേ? ഇതാണ് ഇതിൻ്റെ ടൈറ്റ്. ഓക്കെ. അതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇതിനൊരു ഡിസൈൻ വേണം എന്നുണ്ടെങ്കിൽ പുതിയ മോഡൽ നമുക്കിപ്പോൾ ഇതിപ്പോൾ ഒരു എക്സിക്യൂട്ടീവ് ആണ്. ഓക്കെ. ഈ എക്സിക്യൂട്ടീവ് അല്ല, ഇപ്പോൾ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ ഈ ബാക്കിൽ ചെറുതിന് ഇങ്ങനെ ടോപ്പിലോട്ട് എടുക്കുക. അതിൻ്റെ സ്റ്റിച്ചിങ് സൈഡ് അകത്ത് വരണ പോലെ എടുക്കുക. എന്നിട്ട് അത് ഫുള്ളായിട്ട് അവിടെ നിന്ന് പുഷ് ചെയ്ത് വലിച്ചതിന് ശേഷം ഈ സൈഡിലൂടെ എടുത്ത് ബാക്കിലോട്ട് ട്വിസ്റ്റ് ചെയ്ത് ഫ്രണ്ടിലൂടെ എടുത്ത് ഇതിൻ്റെ അകത്തോടെ ഇടണം. ഓക്കെ, ഇതിൻ്റെ അകത്തോടെ ഏകദേശം നാട്ടിലെ ഓലപ്പടക്കത്തിൻ്റെ ആ ഒരു സെറ്റപ്പ്. ഓക്കെ. അപ്പോൾ അത് പുതിയൊരു മോഡലായിട്ട് നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഇത് കാണിക്കുന്നതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ആ ഒരു മോഡുലേഷൻ, ഇതാണ് ഇതിൻ്റെ ഒരു മോഡൽ. ഓക്കെ. അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ സംഭവം. ഓക്കെ, ഇത് നോക്കി ചെയ്യാത്തത് കൊണ്ടാണ്. എന്നിട്ട് ഇതിൻ്റെ ഈ ബാക്കി ഭാഗം ഇവിടെ ഇങ്ങനെ തിരികെ ആരും കാണാത്തൊരു സെറ്റപ്പിൽ നമ്മളത് ടൈ എടുക്കുന്ന സമയത്ത് അത് അതിൻ്റേതായ ഇതിൻ്റെ കോളറിനെ ട്വിസ്റ്റ് ചെയ്യാം. ട്വിറ്റർ മോഡൽ കോളർ. ഓക്കെ, ഇപ്പം എങ്ങനെയുണ്ട്? കിടുവല്ലേ? അതാണ് ഹൗ ടു ടൈ എ ടൈ മലയാളത്തിൽ. ഓക്കെ. ഓക്കെ, ഇത്ര ഉള്ളൂ ഒരു ടൈ കിട്ടാൻ. ബൈ ബൈ, സൈനിങ് ഓഫ് ഷാറുഖ്.